ഹായ് ഹലോ, വെൽക്കം ബാക്ക്. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് അടിപൊളി ടേസ്റ്റുള്ള റൈറ്റ് ആണ് കേട്ടോ. അപ്പം ഇത് കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്, കഴിക്കാനാണെങ്കിലും അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം തന്നെ ഇതിന് 10 മുട്ടയാണ് ആവശ്യമുള്ളത്. 10 മുട്ട ഞാനിവിടെ നല്ല കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം അത് ഇങ്ങനെ മണ്ണയും വേറെ വെള്ളം വേറെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഇതേപോലെ 2 പാത്രം എടുത്തിന്, ഒരു പാത്രത്തിൽ ഞാനൊരു അരിപ്പയും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് മണ്ണ വേറെയായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഈ അരിപ്പയിലേക്ക് ഇട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഇട്ടെടുക്കുന്ന പാത്രമൊക്കെ നല്ലോണം കഴുകി ക്ലീൻ ചെയ്ത് നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം മുട്ട ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വൈറ്റ് പാർട്ട് നമുക്ക് മാറ്റിവെക്കാം. നമുക്കിനി ഇപ്പോൾ ഇതാവശ്യമില്ല. അപ്പോൾ ഈ മണ്ണ നമുക്ക് അരിപ്പയിലോട്ട് ഇതേപോലെ ഇങ്ങനെ അരിച്ചെടുക്കണം. അപ്പോൾ ഇതിലെന്തെങ്കിലും പാടവത്തോ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള മണ്ണ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ബോട്ടിൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ബോട്ടിൽ തന്നെ വേണമെന്നില്ല, ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഈ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പിന് ഒരു ഹോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെറിയൊരു ഹോളാക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കാൻ പറ്റും. ഇത് ഫുള്ളായി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സിറപ്പ് ഉണ്ടാക്കാം. അതിനൊരു ഫ്രൈ ഫാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് അളവിൽ, അതായത് ഒരു ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് കുറച്ച് കുഴപ്പമില്ല, ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചെടുക്കും. അപ്പോൾ പഞ്ചസാര 1 കപ്പ്, 1.5 കപ്പ് അളവ് വാട്ടർ. ഇപ്പോൾ ഇത് രണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് 1 നുള്ളുപ്പും 1 നുള്ള് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ തീ നല്ലോണം കൂട്ടിക്കൊടുക്കുക ഫ്ലെയിം. പിന്നെ നല്ലോണം മിക്സാക്കിയിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മുട്ടമാല ഉണ്ടാക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ റൗണ്ടായിട്ട് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ നല്ലോണം പതഞ്ഞ് വരും. അപ്പോൾ ഒന്നിൻ്റെ മുകളിലായിട്ട് ഒഴിക്കരുത്, വിട്ട് വിട്ട് ഒഴിക്കണം. ഇതിങ്ങനെ ഒഴിച്ച് വെച്ചതിന് ശേഷം ഒരു 10-20 സെക്കൻഡ് മാത്രമേ വേണ്ടുള്ളൂ ഈ മഞ്ഞ പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ ഇതിനടുത്തേക്ക് ഒരു ബൗളിലൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇങ്ങനെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പോവില്ല. അപ്പോൾ ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് മാല എടുത്ത് കോരി മാറ്റാം. അപ്പോൾ കോരി മാറ്റിയിട്ട് 1 പ്ലേറ്റ് അടുത്ത് തന്നെ വെക്കുക. അതിങ്ങനെ ചെരിച്ചിട്ട് വേണം വെക്കാൻ. നമ്മൾ സിറപ്പ് ഈ മാലയിലേക്ക് ഒട്ടിപ്പോവാതെ ഇങ്ങനെ താഴോട്ടേക്ക് ഊർന്നു വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെരിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ മുട്ടയും ഇങ്ങനെ മാല ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. നമുക്ക് തീ കൂട്ടിക്കൊടുക്കുക, ഇതേപോലെ ഒഴിക്കുക, വീണ്ടും വെള്ളം കുടഞ്ഞു കൊടുക്കുക, തീ കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ. ഇതേപോലെ ഇങ്ങനെ കോരി മാറ്റാം. ഇത് ഭയങ്കര ഈസിയായ പണി തന്നെയാണ്. കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ ഉണ്ടാക്കി തുടങ്ങിയാൽ ഭയങ്കര ഈസി. ഇത് ബാക്കി വന്ന സിറപ്പൊക്കെ നമ്മൾ ഇതിലേക്ക് പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് വിടർത്തി വെക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചോളും. നമ്മളെ വൈറ്റ് പാർട്ട് നമുക്കിനി പുന്നാണത്തപ്പം ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളെ ബാക്കിയുള്ള സിറപ്പ് 1 കപ്പിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കും. അതിൽ നിന്നും ഈ വൈറ്റിലേക്ക് കുറച്ച് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള സിറപ്പിലേക്ക് നമുക്ക് മിൽക്ക് പൗഡർ കലക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1/2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കിയെടുക്കാം. വേറെ വെള്ളം യൂസ് ചെയ്യേണ്ട, അതുകൊണ്ട് സിറപ്പിൽ തന്നെ ഞാൻ കലക്കിയത്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലോണം മിക്സാക്കണം. ഇനി വേറെ ഷുഗറിൻ്റെ ആവശ്യമില്ല, ഈ സിറപ്പ് തന്നെ മതി. ഒരു ഫ്രൈ ഫാനിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വേറൊരു പാൻ അടിയിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ പാൻ വെച്ച് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് റെഡി ആയി കിട്ടും. ആവിയിൽ വേവിക്കുന്നെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തേക്ക് ഇത് സെർവ് ചെയ്യാം. ഇതിങ്ങനെ നമുക്കിഷ്ടമുള്ള മോഡലിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളെ മുട്ടമാലയും വെച്ച് കൊടുത്താൽ നമ്മളെ മുട്ടമാല ഇവിടെ റെഡിയായി, കണ്ടില്ലേ. പിന്നെ നടുക്ക് മിഡിലായിട്ട് ചെറീസ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ള ആൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ഈസിയാണ്, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.